വിചാരിച്ച ഈ ഭജനപ്രഭോഷണത്തിലെ ഇവിടെ ശുശ്രൂഷകരായിട്ട് എത്തിയിരിക്കുന്ന അച്ഛന്മാരെ, മറ്റ് സഹോദരങ്ങളെ, വത്സല്യമുള്ള മാതാപിതാക്കളെ, കുട്ടികളെ, ഞാൻ 4-5 നിമിഷങ്ങൾ കൊണ്ട് അവസാനിപ്പിച്ചുകൊള്ളാം. അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ ഒരു വാക്ക് ഞാനും പറയാം. ആൽവിനച്ഛന് പത്രോസിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കുകയായിരുന്നല്ലോ. പത്രോസിൻ്റെ സ്നേഹം ഈശോയോടും അതുപോലെ സഹപ്രവർത്തകരായ മറ്റുള്ളവരോടെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്ന ആ സ്നേഹത്തെക്കുറിച്ചാണ് അച്ഛനെ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ പത്രോസിനോട് തന്നെ ഈശോ മറ്റൊരവസരത്തിൽ പറഞ്ഞല്ലോ, നീ വീഴാതിരിക്കുവാൻ സാത്താൻ നിന്നെ പതിരാക്കി പാറ്റി കൊഴിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈശോയുടെ വലിയൊരു കരുതലാണത്. ഈശോ പത്രോസിനോട്, ഒരു ശിഷ്യനോട് പറയുകയാണ്, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, നീ പതിരായിട്ട് സാത്താന്റെ പരീക്ഷണം വരുമ്പോൾ പറന്ന് പോകാതിരിക്കാൻ വേണ്ടി. പത്രോസ് വലിയ ആത്മധൈര്യത്തോടുകൂടി നേരത്തെ പറഞ്ഞിരുന്നല്ലോ, എനിക്കൊന്നും സംഭവിക്കുകയില്ല, ഞാൻ നിന്നെ കൈവിടുകയില്ല, എന്ത് പീഡനങ്ങൾ വന്നാലും ഞാൻ കൂട്ടത്തിലുണ്ട്. ഈശോയ്ക്ക് മാനുഷികമായ ആ ചിന്തകളുടെയൊക്കെ പരിമിതികൾ അറിയാവുന്നതുകൊണ്ടാണ് പത്രോസിനോട് മുൻകൂട്ടി പറഞ്ഞത്, നീ പറഞ്ഞ വാക്കുകളൊന്നും പാലിക്കുകയില്ല എന്ന് എനിക്കറിയാം, പക്ഷേ നീ പരിപൂർണമായിട്ട് പരാജയപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈശോ ഗെത്സെമനിൽ രക്തം വിയർത്ത് പ്രാർത്ഥിച്ചപ്പോൾ പത്രോസ് വെറും പതിരായിട്ട് ഉറക്കം തൂങ്ങി വിശ്രമിക്കുകയായിരുന്നു. തകർന്ന് പൊയ്ക്കൊണ്ടിരുന്ന നിമിഷങ്ങളായിരുന്നു. പക്ഷേ പത്രോസിനെ കീഴ്പ്പെടുത്തുവാൻ ഈശോ അനുവദിച്ചില്ല. സാത്താൻ അവനെ വെറും പതിരായിട്ട് പാറ്റി കൊഴിച്ച് തകർത്ത് അടിച്ച് കളയുവാനായിട്ട് ഈശോ അനുവദിച്ചില്ല. ഈശോയുടെ കരുതല് പത്രോസിനു വേണ്ടി ഉണ്ടായിരുന്നു. പത്രോസ് വീഴാതിരുന്നതിൻ്റെ കാരണം, പത്രോസ് ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോഴും കർത്താവ് അവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളുടെ അവസ്ഥയും അതുതന്നെയാണ്. നമുക്ക് ശ്രദ്ധയില്ലാതെ, ദൈവവിചാരമില്ലാതെ ഒക്കെ നമ്മൾ ജീവിക്കുമ്പോഴും നമുക്ക് വേണ്ടി ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ നേരെ തിരിച്ചാണല്ലോ ചെയ്യുന്നത്, നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, പക്ഷേ നമുക്ക് വേണ്ടി ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്. പിശാച് നമ്മളെ തകർത്ത് കളയാതിരിക്കാൻ വേണ്ടി, നമുക്കൊരു ഗോതമ്പിൻ്റെ വെയിറ്റെങ്കിലും ഉണ്ടാകാൻ വേണ്ടിയാണ് പതിര് പെട്ടെന്ന് പറന്നുപോകുന്നു. നമ്മളും ഓർക്കേണ്ട കാര്യം ഇതാണ്. ഒരുപാട് ബലഹീനതകളും പോരായ്മകളും വിശ്വാസ ജീവിതത്തിൽ പ്രതിസന്ധികളും ഒക്കെ നമ്മൾ കൊണ്ടു നടക്കുമ്പോഴും ദൈവം നമ്മളെ നശിപ്പിക്കുന്നില്ല, ദൈവം നമ്മളെ കരുതലോടെ നോക്കുന്നുണ്ട്. പത്രോസിനെ ഏത് നിമിഷത്തിലും കർത്താവിനെ തകർത്ത് കളയാമായിരുന്നു, പക്ഷേ ഈശോ അതിന് അനുവദിച്ചില്ല. പത്രോസിന് കിട്ടിയ തെറ്റാവരം, ഇൻഫാലിബിലിറ്റി, പത്രോസിന്റെ അധികാരം, പത്രോസ് ഉറങ്ങി ഉറക്കം തൂങ്ങി ബലഹീനനായി ഈശോയെ നിഷേധിച്ച് പറയുമ്പോഴും ഈശോ അവനെ കൈവിടാതെ ഇരുന്നതുകൊണ്ടാണ്. നമ്മളുടെയൊക്കെ ബലവും അതാണ്, ദൈവം നമ്മളെ കൈവിടാതെ കാത്ത് സൂക്ഷിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. നമുക്കുള്ള എല്ലാ പോരായ്മകളുടെ നടുവിലും ദൈവം നമ്മെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പത്രോസ് നിഷേധിച്ച് പറഞ്ഞപ്പോഴും ഈശോയെ ഉപേക്ഷിച്ച് പറഞ്ഞപ്പോഴും ദൈവത്തിൻ്റെ, ഈശോയുടെ ഒരു കരുതല് ആ ശിഷ്യപ്രമുഖന്റെ നേർക്കുണ്ടായിരുന്നു. നമ്മൾ ഈ സന്ധ്യകളില്, ഈ ദിവസങ്ങളില് പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മളെ തന്നെ പരിശോധിക്കാനായിട്ട് ഇവിടെ ആയിരിക്കുമ്പോൾ
ദൈവം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ചിന്ത കൂടെ നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. ഇംഗ്ലണ്ടില് ആദ്യകാലത്ത് സുവിശേഷ സന്ദേശവുമായിട്ട് റോമിൽ നിന്ന് ഏതാനും മിഷണറിമാർ അവിടെ എത്തിയപ്പോൾ അന്ന് രാജാവിൻ്റെ ഭരണം ബ്രിട്ടീഷ് എംപയർ വലിയ കരുത്തോടെ നിന്ന കാലമാണ്. രണ്ട് മിഷണറിമാർ ഈശോയെക്കുറിച്ച് പ്രസംഗിക്കാൻ, സുവിശേഷം പ്രസംഗിക്കാൻ വരുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ രാജാവ് അദ്ദേഹത്തിൻ്റെ കൗൺസില് വിളിച്ചു. വലിയ തീരുമാനങ്ങളെടുക്കുമ്പോൾ ഒരു രാജ്യത്ത് പുതിയ ഒരു വിശ്വാസ സംഹിത വരുന്നു എന്ന് കേൾക്കുമ്പോൾ സാധാരണഗതിയിൽ ആരും ചെയ്യും? ഏത് രാജ്യത്തിൻ്റെ ഉടമയും ഉടമസ്ഥനും അത് ചെയ്യും. ബ്രിട്ടീഷ് രാജാവ് അദ്ദേഹത്തിൻ്റെ കൗൺസില് വിളിച്ച് രാജമന്ദിരത്തിൽ അവർ മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ശീതകാലമായിരുന്നു, അവിടെയെല്ലാം തണുപ്പ് മുറികളെല്ലാം അടച്ച് ഹീറ്റിംഗ് മുറിക്കുള്ളിൽ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേക്കുറിച്ച് തർക്കങ്ങളൊക്കെ വന്നു. മിഷണറിമാരെ വിളിക്കണമോ വേണ്ടയോ? വേണമെന്ന് ഒരു കൂട്ടർ പറഞ്ഞു. നമുക്കിപ്പോൾ ആവശ്യമില്ല, ഇപ്പോൾ നമ്മൾക്ക് സുവിശേഷം കേൾക്കണ്ട എന്ന് മറ്റൊരു കൂട്ടർ പറഞ്ഞു. അങ്ങനെ തീരുമാനമെടുക്കാൻ വിഷമിച്ചുകൊണ്ടിരുന്ന ആ നിമിഷത്തിൽ ഈ നല്ല ചൂട് കൊടുത്തുകൊണ്ടിരുന്ന ഹീറ്റിംഗ് നൽകിക്കൊണ്ടിരുന്ന ആ മുറിക്കകത്തു നിന്ന് അതിൻ്റെ ഒരു മൂലയിൽ നിന്ന് ഏതാനും കുരുവികൾ വലിയ ഒച്ചത്തിൽ അതിൻ്റെ സീലിംഗിൽ വന്ന് അടിച്ച് പറന്ന് മറ്റൊരു ചെറിയ കിളിവാതിലിലൂടെ അതെല്ലാം പുറത്തേക്ക് പോയി. അത് ചൂടുകാലത്ത്, തണുപ്പ് കാലത്ത് മുറി ചൂടാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇത് കണ്ടുകൊണ്ടിരുന്ന ഒരു കൗൺസിലറെ, അതിൽ പങ്കെടുക്കാൻ വന്ന ഒരു വ്യക്തി പറഞ്ഞു, നമ്മളുടെ കാര്യവും ഏതാണ്ട് ഇതുപോലെയാണ്. നമ്മളിവിടെ നിന്ന് വന്നു, നമ്മളുടെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്, എവിടേക്കാണ് നമ്മൾ പോകുന്നത് എന്നൊന്നും നമുക്കറിയത്തില്ല. നമുക്ക് സമ്പത്തുണ്ട്, പണമുണ്ട്, പ്രതാപമുണ്ട്, അങ്ങനെ നമ്മൾ ജീവിക്കുകയാണ്. നമ്മളെവിടേക്കാണ് പോകുന്നത്? ഈ പക്ഷികൾ വന്നതുപോലെ ഈ ലോകത്തിൻ്റെ അല്പം ചൂടും അതിൻ്റെ സന്തോഷവും ഒക്കെ അനുഭവിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് ഇല്ലാതായി പോവുകയാണ്. നമ്മളെവിടേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞു തരാൻ ഈ മിഷണറിമാർക്ക് എന്തെങ്കിലും അവരുടെ കൈവശം ഉണ്ടെങ്കിൽ അവരെ നമ്മൾ ഈ രാജ്യത്തിലേക്ക് ക്ഷണിക്കുന്നതാണ് നല്ലത് എന്ന് അതിൽ പങ്കെടുത്ത പ്രായം ചെന്ന കാരണവരന്മാരുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കൗൺസിലർ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിലാണ് ഇംഗ്ലണ്ടിൽ ഇതുപോലുള്ള ദൈവവചന പ്രഘോഷണത്തിനായിട്ട് മിഷണറിമാരെ രാജാവ് അനുവദിച്ചത്. ചരിത്രപരമായ ഒരു കാര്യമാണത്. നമ്മൾ ഈ ഗ്രാൻഡ് മിഷൻ നടത്തുന്നതും ആ ഒരു അർത്ഥത്തിലാണ്. നമ്മളുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള അർത്ഥം, ജീവിതമൂല്യങ്ങളുടെ പ്രാധാന്യം, നമ്മളുടെ ഈ ലോക ജീവിതം കഴിഞ്ഞ് നമ്മൾ എവിടേക്കാണ് പോകുന്നത്, നിത്യത, സ്വർഗം, മോക്ഷം, ശുദ്ധീകരണ സ്ഥലം, ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്ന് ഒന്നുകൂടെ നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ ഗ്രാൻഡ് മിഷന്. മിഷണറിമാരെ പോലെ നമ്മുടെ അച്ഛന്മാരും അമ്മമാരും സിസ്റ്റേഴ്സും ഒക്കെ നമ്മളോട് സംസാരിക്കുമ്പോൾ ആത്യന്തികമായിട്ട് നമ്മളുടെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്, നമ്മളെവിടേക്കാണ് പോകുന്നത് എന്നുള്ള ആ കാര്യത്തിൽ നമുക്ക് കൂടുതൽ ബോധ്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ്. എത്ര പ്രാവശ്യം നമ്മൾ ധ്യാനം നടത്തിയാലും നമുക്ക് വീണ്ടും വീണ്ടും ദൈവവചനം കേൾക്കുകയും ആ കേൾക്കുന്ന വചനങ്ങളിൽ നമ്മൾ ആഴപ്പെടുകയും ചെയ്യണം. അങ്ങനെ ഇംഗ്ലണ്ടിൽ ദൈവവചനം കേൾക്കാൻ വേണ്ടി ആ രാജമന്ദിരത്തിൽ എടുത്ത തീരുമാനം പോലെയാണ് ഇവിടെ ഈ പള്ളിയിലും നിങ്ങളെല്ലാവരും വന്നിരിക്കുന്നത്. ഈ പള്ളി നിറയെ ആളുകൾ എത്തിയിട്ടുണ്ട്. ദൈവവചനം കേൾക്കുന്നതിനും ആ കേൾവിയിലൂടെ നമ്മുടെ ജീവിതത്തെ പരിശോധിക്കുന്നതിനുമുള്ള വലിയൊരു അവസരമാണ്. അതിന് സുവിശേഷത്തിലെ സംഭവങ്ങളായിരിക്കാം, പരിശുദ്ധ കുർബാനയിലെ വിഷയങ്ങളായിരിക്കാം, നമ്മളുടെ ധാർമ്മിക ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കാം, അല്ലെങ്കിൽ കുടുംബജീവിതത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള വശങ്ങളെക്കുറിച്ചായിരിക്കാം, ഏത് വിഷയത്തെക്കുറിച്ച് ആണെങ്കിലും അതെല്ലാം ദൈവവചന ശ്രവണത്തിനുള്ള അവസരമാണ്. ഈശോ അവിതർക്കിതമായിട്ട് പറഞ്ഞ ഒരു കാര്യം അതാണല്ലോ, ജോനായുടെ അടയാളം അല്ലാതെ മറ്റൊരു അടയാളവും ആർക്കും ഇനി നൽകപ്പെടേണ്ടതില്ല.
എന്തായിരുന്നു ജോനായുടെ അടയാളം? ജോന നിനിവേക്കാരോട് മനസ്സാന്തരത്തിൻ്റെ ദൈവവചനം, ആ ഒരു ചിന്ത കൊടുക്കാൻ വേണ്ടിയും അയക്കപ്പെട്ടവനാണ്. വചനപ്രഘോഷണമാണ് യോനായുടെ അടയാളം, വചനപ്രഘോഷണമാണ് ദൈവത്തിൻ്റെ വചനം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. അതല്ലാതെ മറ്റൊരു അടയാളവും ഇനി നൽകപ്പെടുകയില്ല എന്ന് ഏറ്റവും വചനത്തിൻ്റെ സങ്കീർണത മുഴുവനും പാലിക്കുന്ന ഈശോ തന്നെ പറഞ്ഞ കാര്യം അതാണ്. നമ്മൾ നിരന്തരമായിട്ട് ദൈവവചനം പറയുന്നത് കൊണ്ടാണ് എല്ലാ ഞായറാഴ്ചകളിലും തിരുനാൾ ദിനങ്ങളിലും ഇതുപോലുള്ള വാർഷിക ധ്യാനത്തിനും മറ്റ് അവസരങ്ങളിലുമൊക്കെ ദൈവവചനം പറയുന്നത്. അതല്ലാതെ നമുക്ക് രക്ഷയുടെ അടയാളമായിട്ട് മറ്റൊന്നുമില്ല. യോന ദൈവത്തിൻ്റെ വചനം പ്രസംഗിച്ചതുപോലെ നിങ്ങളോട് ആ ദൈവവചന പ്രഘോഷണത്തിന് വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നാണ് ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥവും. നമ്മളുടെ ഈ ഗ്രാൻഡ് മിഷൻ്റെ ആത്യന്തികമായിട്ടുള്ള അർത്ഥം അതാണ്. ഏത് വിഷയം, നിങ്ങൾ ഈ നാല് ദിവസങ്ങളിൽ ഏത് വിഷയത്തെക്കുറിച്ച് പഠിച്ചാലും ദൈവവചനമാകുന്ന ആ ചരട് കൊണ്ട് അതെല്ലാം കോർത്ത് ഇണക്കി ഒറ്റ കാര്യമായിട്ട് നമുക്ക് തരപ്പെടുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ വീടുകളിൽ നിന്നെല്ലാവരും ഈ ദൈവവചന ശ്രവണത്തിനായിട്ട് ഈ പള്ളിയിൽ സന്ധ്യാമണിക്കൂറുകളിൽ ആയിരിക്കുവാനായിട്ട് പ്രത്യേകം പരിശ്രമിക്കണം. നിങ്ങൾ കുടുംബാംഗങ്ങളെല്ലാവരോടും അത് പറയണം. ദേവാലയം കേന്ദ്രമാക്കി ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നിങ്ങൾക്ക് ഇതിന് നല്ല നേതൃത്വം നൽകുന്ന ഒരു വിമാനപ്പെട്ട് വിചാരിച്ച ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ഈ ടൗണിൽ ഈ സന്ധ്യയിൽ ഇത്രയും ആളുകൾ ഈ പള്ളിക്ക് ചുറ്റും പള്ളിക്കകത്ത് ദൈവവചനം കേൾക്കുവാൻ വരുന്നു എന്നത് വിലപ്പെട്ടൊരു കാര്യമാണ്. ഈ പട്ടണത്തെക്കൂടെ വിശുദ്ധീകരിക്കാൻ കെൽപ്പുള്ള ഒരു സാന്നിധ്യമാണ് ഈ ലാലമ്പള്ളിയിലെ നിങ്ങളുടെ സാന്നിധ്യം. അതിന് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അൽഫോൻസ് സ്വാമിക്ക് നിങ്ങളെല്ലാവരെയും സമർപ്പിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.